അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ACP ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സിറപ്പാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, മേലെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമുക്കിടയിൽ അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ വളരെ കൂടുതലാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വിട്ടുമാറാത്ത തുമ്മൽ, കഫക്കെട്ട്, ജലദോഷം എന്നിവയ്ക്ക് നല്ലൊരു പരിഹാര മാർഗമാണ്. ഞാനിത് കഴിച്ചിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. പ്രത്യേകിച്ച് ഈ പ്രവാസികൾക്ക് പെട്ടെന്നുള്ള കാലാവസ്ഥ മാറ്റത്തിന് പറ്റിയൊരു മരുന്നാണിത്. ഇതിൻ്റെ പേര് ശ്വാസസഞ്ജീവനി എന്നാണ്. ഇത് വളരെ തുച്ഛമായ വിലക്ക് എല്ലാവിധ ആയുർവേദിക് മരുന്ന് ഷോപ്പുകളിൽ നിന്നും ഇത് ലഭിക്കുന്നതാണ്. ഇത് കഴിക്കേണ്ടത് ഒരു ദിവസം 2 നേരമാണ്. ഒന്ന് രാവിലെ കഴിച്ചാൽ പിന്നെ വൈകിട്ട് 1 ടീസ്പൂൺ കഴിക്കുക. അങ്ങനെ 2 നേരം കഴിച്ചാൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് 2 വീക്കിൽ കിട്ടും. ഞാൻ കുറേ മരുന്നുകൾ ട്രൈ ചെയ്തിട്ട് അവസാനം ട്രൈ ചെയ്ത മരുന്നാണിത്. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ 2.5 മില്ലി കൊടുക്കണം. അതുപോലെ തന്നെ വലിയവർ കഴിക്കുമ്പോൾ 5 to 10 വരെ മില്ലി കഴിക്കാവുന്നതാണ്. 2 നേരം കഴിക്കുക. വെറും വയറ്റിൽ കഴിക്കുന്നതാവും ഏറ്റവും നല്ലതെന്നാണ് കരുതുന്നത്. പിന്നെ ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ എല്ലാവർക്കും ലൈക്ക് അടിക്കുക, അല്ലാത്ത ഡിസ്ലൈക്ക്. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാകും. അതൊക്കെ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ചെറിയൊരു ബ്രേക്ക്.